കൊല്ലത്ത് ആൾതാമസമില്ലാത്ത റെയിൽവേ ക്വാർട്ടേഴ്സിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ അടിമുടി ദുരൂഹത. കൊറ്റങ്കര സ്വദേശിയായ 32-കാരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂർണ്ണ നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. കേസിലെ പ്രതിയായ അഞ്ചൽ സ്വദേശി നാസുമായി അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. കൊലപാതകമെന്ന നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ മെറിൻ ജോസഫ് അറിയിച്ചിട്ടുള്ളത്. അപസ്മാരത്തെ തുടർന്ന് യുവതി മരിച്ചു എന്നാണ് പ്രതിയുടെ മൊഴി. തന്റെ ഒപ്പം ഉണ്ടായിരുന്ന സമയത്ത് മരണം സംഭവിച്ചു എന്നറിയാതിരിക്കാൻ ഉടമയുടെ ശരീരത്തിൽ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവുകൾ ഉണ്ടാക്കിയെന്നും പ്രതി ചോദ്യം ചെയ്യൽ സമ്മതിച്ചു. മറ്റാരെങ്കിലും കൊലപ്പെടുത്തിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. എന്നാൽ പ്രതിയുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആഹാര സാധനം ശ്വാസകോശത്തിൽ കുടുങ്ങി മരണം സംഭവിച്ചു എന്നാണ് ഡോക്ടറുടെ പ്രാഥമിക വിലയിരുത്തൽ. തലയുടെ ഇരുവശത്തും മാറിലും മുറിവേറ്റ പാടുകളുണ്ട്. ഈ മുറിവുകൾ മരണകാരണമായോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകണമെങ്കിൽ ശാസ്ത്രീയ പരിശോധന ഫലം വരണം എന്നുള്ളതാണ്. എന്തായാലും യുവതിയുടെ മരണത്തിൽ ദുരൂഹതകൾ കൂടുകയാണ്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. December 29 കാണാതായ ഉടമയെ ആൾതാമസമില്ലാത്ത റെയിൽവേ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് യുവതിയുടെ ബാഗും ഉൾവസ്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കെട്ടിടത്തിന് പിന്നിലുള്ള കിളറ്റിൽ സ്കൂബ സംഘവും തിരച്ചിൽ നടത്തി. വിരലടയാള വിദഗ്ധനും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധിച്ചു. പുതുവർഷ തലേന്ന് കൊട്ടിയം പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ ഉടമയുടെ ഫോൺ പ്രതി നാസുവിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അന്ന് ഇയാളെ പോലീസ് പറഞ്ഞുവിട്ടു. കൊല്ലം ഈസ്റ്റ് പോലീസ് മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ നാസുവിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കൊല്ലത്ത് ആളൊഴിഞ്ഞ റെയിൽവേ കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയെ കൊല്ലം ബീച്ചിൽ വെച്ചാണ് പരിചയപ്പെട്ടതെന്ന് കസ്റ്റഡിയിലായ യുവാവ് പറഞ്ഞു. December 29 ബീച്ചിൽ വെച്ച് പരിചയപ്പെട്ട യുവതിയെ പിന്നീട് ആളൊഴിഞ്ഞ റെയിൽവേ കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ വെച്ച് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ യുവതിക്ക് അപസ്മാരം വന്നുവെന്നും ഇതേ തുടർന്ന് യുവതി അവിടെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നുവെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. December 31 പുതുവത്സര രാത്രിയിൽ കൊട്ടിയം പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ സംശയകരമായി കണ്ട യുവാവിന്റെ കയ്യിൽ നിന്ന് യുവതിയുടെ ഫോൺ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഫോൺ കളഞ്ഞുകിട്ടിയെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഫോൺ വാങ്ങിവെച്ച ശേഷം ഇയാളെ വിട്ടയച്ച പോലീസ് ഫോണിലുണ്ടായിരുന്ന യുവതിയുടെ അമ്മയുടെ നമ്പറിൽ ബന്ധപ്പെട്ടു. യുവതിയെ കാണാതായെന്ന് കുണ്ടറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് അമ്മ അറിയിച്ചതോടെ ഫോൺ കുണ്ടറ പോലീസിന് കൈമാറുകയാണുണ്ടായത്. യുവതിയുടെ മരണവിവരം അറിഞ്ഞതോടെയാണ് ബുധനാഴ്ച ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കുണ്ടറ പോലീസിന് കൈമാറിയത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജിന് സമീപത്തെ റെയിൽവേ ക്വാർട്ടേഴ്സിലാണ് 6 ദിവസം പഴക്കമുള്ള യുവതിയുടെ പൂർണ്ണ നഗ്നമായ മൃതദേഹം കണ്ടെത്തിയത്. തലയുടെ ഇരുഭാഗത്തും മാറിന് താഴെയുമായി ആഴത്തുള്ള 2 മുറിവുകളുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വീടുകളിൽ വിൽപ്പന നടത്തുകയായിരുന്ന യുവതിയെ December 29 കാണാതാവുകയായിരുന്നു. തുടർന്ന് മാതാവ് കുണ്ടറ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രി ഇതുവഴി വന്ന 2 യുവാക്കളാണ് ദുർഗന്ധത്തെ തുടർന്ന് ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഭർത്താവ് ബിജു 3 വർഷം മുമ്പ് മരിച്ചു. 2 മക്കളുണ്ട്. മുമ്പ് ലോട്ടറി വിൽപ്പനയായിരുന്നു യുവതിക്ക് ജോലി. അതിനുശേഷമാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വീടുകളിൽ എത്തിച്ച് വിൽപ്പന നടത്താൻ തുടങ്ങിയത്. എല്ലാ ദിവസവും രാത്രി 7 യുവതി വീട്ടിലെത്തുമായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. 29 രാത്രി 9:30 വീട്ടിലെത്തിയില്ല. ഫോൺ വിളിച്ചപ്പോൾ മറ്റാരുടെയോ അവ്യക്തമായ സംസാരമാണ് കേട്ടത്. വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി. ബന്ധു വീടുകളിൽ പോയിരിക്കാമെന്ന ധാരണയിൽ അന്വേഷണം നടത്തിയിട്ടും വിവരം ലഭിച്ചില്ല. പിന്നീടാണ് കുണ്ടറ പോലീസിൽ പരാതി നൽകിയത്. എന്തൊക്കെ തന്നെ ആയാലും ഇത്ര ക്രൂരകൃത്യങ്ങൾ തികച്ചും പരിതാപകരം തന്നെയാണെന്ന് പറയാതെ വയ്യ. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.